ഇന്നൊരു ചിക്കൻ സ്റ്റൂ ആയാലോ? നല്ല ആവി പാറുന്ന ബ്രെഡിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂ. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഡ്രൈ സ്പൈസസ് ഇട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് കഴിഞ്ഞാൽ നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. നെടുകെ കീറി വെച്ചിരിക്കുന്ന 2-3 പച്ചമുളകും ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസും ഇട്ട് അതിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് തേങ്ങയുടെ 2ാം പാലും കൂടെ ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കറിയുടെ തിക്നെസ് കൂട്ടാനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചു ചേർക്കാം. അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂവും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ ഗരം മസാലയും തേങ്ങയുടെ 1ാം പാലും കൂടെ ചേർത്ത് വാങ്ങി വയ്ക്കാം. ഇനി കറി താളിക്കാനായിട്ട് ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കാഷ്യൂവും കിസ്മിസും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്നു കഴിഞ്ഞാൽ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അവസാനമായി ഇച്ചിരി മല്ലിയിലയും കൂടെ തൂവി മൂടി വയ്ക്കാം. നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി. നല്ല അപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂ. ഇതിൽ ചിക്കനും കാളും എനിക്കിഷ്ടം ഇതിൽ കിടക്കുന്ന വെജിറ്റബിൾസ് കഴിക്കാനാണ്.